പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണം വാങ്ങാൻ എളുപ്പമാണ്, കഴിക്കാനും എളുപ്പമാണ്, ടേസ്റ്റും കൂടുതലാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ആരോഗ്യത്തിന് എന്തൊക്കെ ഡാമേജസ് ആണ് ഉണ്ടാകുന്നത്, എത്രത്തോളം ഡേഞ്ചറസ് ആണെന്നുള്ളത് ഇപ്പോഴും കുറേ പേർക്ക് അറിയില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസൂൺ. ഇന്നത്തെ വീഡിയോ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണത്തിനെ കുറിച്ചാണ്. ഇത് നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ വീട്ടിൽ കുട്ടികളും കഴിക്കുന്നുണ്ട്. വില കുറവായിരിക്കും, പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയ കാര്യങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമെന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. സോ വെൽക്കം ബാക്ക് ടു ഡോഫോഡി. നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വീഡിയോ BBC പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ന്യൂസിനെ ബേസ് ചെയ്തിട്ടാണ്. കിങ്സ് കോളേജ് ലണ്ടനിൽ റീസെൻ്റ്ലി ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. 24 വയസ്സുള്ള രണ്ട് ട്വിൻ സിസ്റ്റേഴ്സ് ആണ് സ്റ്റഡിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ഏമിയും നാൻസിയും. വെറും 2 നീണ്ടു നിൽക്കുന്ന ഈ സ്റ്റഡിയിൽ ഒരാൾ കഴിച്ചത് ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണമായിരുന്നു, മറ്റേ ആൾ കഴിച്ചത് പ്രോസസ്ഡ് അല്ലാത്ത വീട്ടിലുണ്ടാക്കുന്ന തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമായിരുന്നു. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് തന്നെ ബോഡിയിൽ എന്തൊക്കെ ചേഞ്ചസ് വരുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാൻ നടത്തിയ ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റഡിയാണിത്. ഈ ന്യൂസിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലൈക്ക് ബട്ടൺ താഴെ കാണാവുന്നതാണ്. ഈ സ്റ്റഡി കഴിഞ്ഞത്, അതായത് 2 നാൻസി കഴിച്ചത് അൺപ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണമായിരുന്നു. സ്വന്തമായി കുക്ക് ചെയ്യുന്ന ഹെൽത്തി ആയിട്ടുള്ള റോ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം. അതേസമയം ഏമി കഴിച്ചത് ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള പാക്കറ്റിൽ കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണമായിരുന്നു. ഇവർ രണ്ടുപേരും ഐഡൻറ്റിക്കൽ ട്വിൻസ് ആണ്, ഏജ് സെയിം ആണ്. അതുമാത്രമല്ല, ഇവർ രണ്ടുപേരും ഓരോ നേരം കഴിച്ച ഭക്ഷണത്തിൻ്റെ കാലറീസ്, ന്യൂട്രിയൻസ്, ഫാറ്റ്, ഷുഗർ, ഫൈബർ ഇതെല്ലാം ഇവർ കഴിച്ച ഭക്ഷണത്തിൽ ഏകദേശം സെയിം ആക്കി വെച്ചതിന് ശേഷമാണ് ഇവർ ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണം ചൂസ് ചെയ്തതും. അങ്ങനെ ഡിസൈൻ ചെയ്തൊരു സ്റ്റഡി ആയിരുന്നു കണ്ടക്ട് ചെയ്തത്. ഇനി നമുക്ക് പ്രോസസ്ഡ് ഭക്ഷണം എന്താണെന്ന് പറയാം. പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ റിഫൈൻഡ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഒറിജിനൽ സ്റ്റേറ്റിൽ നിന്നും മാറ്റി, അത് ഒറിജിനലി എങ്ങനെയാണ് ഉണ്ടാകുന്നത് അതിൽ നിന്നും മാറ്റി, അതിനെ എളുപ്പത്തിൽ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ബോഡിയിൽ അത്തരത്തിലുള്ള ഭക്ഷണം കയറിക്കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിക്ക് ചെയ്യേണ്ട ജോലി കുറവായിരിക്കും. പോരാത്തതിന് അത്തരത്തിലുള്ള ഭക്ഷണത്തിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യും, കളേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ഇമൽസിഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ഗ്ലൂ ആണ്, അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം അത് നമ്മളുടെ ബോഡിയിൽ കയറിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ അത് ഗ്ലൂക്കോസായിട്ട് മാറുന്നുണ്ട്. പെട്ടെന്ന് ഗ്ലൂക്കോസ് രക്തത്തിലെത്തും. ഗ്ലൂക്കോസിൻ്റെ സ്പൈക്സ് വരുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് എനർജി കിട്ടിയതുപോലെ തോന്നും. വളരെ പെട്ടെന്നാണ് ഗ്ലൂക്കോസ് കൂടുന്നതും അതേപോലെ തന്നെ പെട്ടെന്ന് കുറഞ്ഞും പോകും. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് ഗ്ലൂക്കോസ് കയറിപ്പോകുന്നതിനനുസരിച്ചിട്ടാണ് അധികം ആൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടുന്നത്. നാച്ചുറൽ അല്ലെങ്കിൽ റോ ഫുഡിനെ അതിനെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്ട്രക്ചർ മാറുന്നുണ്ട്, അതിൽ കുറേ കെമിക്കൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്, അതിലുള്ള ഫൈബർ കണ്ടൻറ്റ് അത് നല്ല രീതിയിൽ കുറയും. ഫൈബർ കണ്ടൻറ്റ് മാത്രമല്ല, അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ്, മിനറൽസ്, നമ്മളുടെ ബോഡിക്ക് ഇസെൻഷ്യൽ ആയിട്ടുള്ള പലതരത്തിലുള്ള ന്യൂട്രിയൻസും കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. സ്റ്റഡി തുടങ്ങുന്നതിൻ്റെ മുമ്പേ രണ്ടുപേരതും, ഏമീൻ്റെതും നാൻസീൻ്റെതും, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോഡി മെഷർമെൻറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ബോഡി വെയ്റ്റ്, അവരുടെ വെയ്സ്റ്റ് സർക്കംഫറൻസ്, ഹിപ് സർക്കംഫറൻസ്, രക്തത്തിലുള്ള കൊളസ്ട്രോളിലെ ലെവല്, ഫാറ്റിൻ്റെ കമ്പോസിഷൻ എത്രയാണ്, ഇങ്ങനത്തെ പല മെട്രിക്സും നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതേ കാര്യങ്ങൾ സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റഡീൻ്റെ അവസാനം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നാൻസി ആയിരുന്നു അൺപ്രോസസ്ഡ് ഭക്ഷണം കഴിച്ചത്. നാൻസി കഴിക്കുന്ന ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാലും നാൻസിക്ക് പെട്ടെന്ന് വിശപ്പ് വരില്ല, കാരണം ഇത് സ്ലോലി ഡൈജസ്റ്റിംഗ് ആണ്. നാൻസിൻ്റെ ബോഡി തന്നെയാണ് ഇത്തരത്തിലുള്ള ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും. ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്, ന്യൂട്രിയൻസ് കൂടുതലാണ്, അതുകൊണ്ട് ഗ്ലൂക്കോസ് പെട്ടെന്ന് കൂടുക, പെട്ടെന്ന് കുറയുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നാൻസിൻ്റെ ഉറക്കം നല്ലതായിരുന്നു. നാൻസി കുറച്ചും കൂടി ഫ്രഷ് ആയിരുന്നു, ആക്റ്റീവ് ആയിരുന്നു, എനർജറ്റിക് ആയിരുന്നു. അതേസമയം ഏമി പ്രോസസ്ഡ് ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഏമിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏമി പ്രധാനമായിട്ടും കംപ്ലയിൻ ചെയ്തത് തലവേദനയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വരും, കാരണം ഏമി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്ലൂക്കോസ് സ്പൈക്സ് വരും. പ്രോസസ്ഡ് ഭക്ഷണമാണ്, നമ്മളുടെ ബോഡിയിൽ പ്രോസസ്ഡ് ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ ബോഡിക്ക് കൂടുതൽ വർക്ക് ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് പെട്ടെന്ന് രക്തത്തിൽ കൂടും, കൂടി അങ്ങനെ തന്നെ നിൽക്കില്ല, പെട്ടെന്ന് കുറഞ്ഞു വരും. ഈ പെട്ടെന്ന് കുറഞ്ഞു വരുന്നതിനെയാണ് ഗ്ലൂക്കോസ് ഡിപ്സ് എന്ന് പറയുന്നത്. ഗ്ലൂക്കോസ് ഡിപ്പ് വരുന്നതിനനുസരിച്ചിട്ടാണ് തലവേദന വരുന്നത്, പെട്ടെന്ന് ക്ഷീണം വരുന്നത്. പെട്ടെന്ന് ഗ്ലൂക്കോസ് കുറഞ്ഞു പോകുമ്പോൾ വേറെ ഒരു പ്രശ്നം കൂടിയുണ്ട്, നമുക്ക് വീണ്ടും വിശപ്പ് വരും, വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ വീണ്ടും വിശപ്പ് വരുന്ന സമയത്ത് ഏമി വീണ്ടും കഴിക്കുന്നത് പ്രോസസ്ഡ് ഭക്ഷണമാണ്. ഇതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. വേറെ ഒരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോസസ്ഡ് ഭക്ഷണം അല്ലെങ്കിൽ റിഫൈൻഡ് ഫുഡിനെ നമുക്ക് ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയാം. കാരണം ഇത്തരത്തിലുള്ള ഫുഡ് പെട്ടെന്നാണ് മെറ്റബോളിസം നടക്കുന്നത്. ഒറിജിനൽ അല്ലെങ്കിൽ നാച്ചുറൽ ഫുഡ് കഴിക്കുന്നത് സ്ലോ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. എൻ്റെ മകൻ ഇപ്പോൾ 2 രണ്ടാം ക്ലാസ്സിൽ അവന് EVS പഠിപ്പിക്കുന്നത് സ്ലോ കാർബോഹൈഡ്രേറ്റ്സ് ആണ് നല്ലത്, ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ്സിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. സ്ലോ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഭക്ഷണത്തിൻ്റെ എക്സാമ്പിൾസും ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ് ഭക്ഷണത്തിൻ്റെ എക്സാമ്പിൾസും അവർക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാലും ഞാൻ വീട്ടിൽ ബേക്കറി ഐറ്റംസ് വാങ്ങിക്കാറില്ല, പാക്കറ്റിൽ കിട്ടുന്ന ഐറ്റംസ് വാങ്ങിക്കാറില്ല. വേറെ ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ബേക്കറി ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാറുണ്ട്. റെസ്ട്രിക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പക്ഷേ അതേ ഭക്ഷണം എല്ലാ ദിവസവും നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ച് വീട്ടിൽ സ്റ്റോക്കുള്ള സമയത്ത് കുട്ടികളും കഴിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. റീസെൻ്റ് നടത്തിയിട്ടുള്ള ഒരു സ്റ്റഡിയിൽ പറയുന്നത് ഡെവലപ്ഡ് കൺട്രീസിൽ മാത്രമല്ല ഇന്ത്യ പോലത്തെ ഡെവലപ്പിംഗ് കൺട്രീസിലാണെങ്കിൽ പോലും ഒരു ദിവസം ഒരു കുട്ടിക്ക് കിട്ടേണ്ട എനർജീൻ്റെ വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 50% കൂടുതൽ പ്രോസസ്ഡ് ഭക്ഷണത്തിൽ നിന്നും മാത്രമാണ് കിട്ടുന്നതെന്നാണ്. അതായത് ഒരു കുട്ടിക്ക് 2000 calories എനർജി ഒരു ദിവസം വേണ്ടെങ്കിൽ അതിൽ 1000 calories ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡ്, പാക്കറ്റിൽ നിന്നും കിട്ടുന്ന ഭക്ഷണം അല്ലെങ്കിൽ ബേക്കറി ഫുഡ്, ജങ്ക് ഫുഡ് ഇതിൽ നിന്നൊക്കെയാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കോൺസിക്വൻസസ് നമുക്ക് ഇപ്പം മനസ്സിലാവില്ല, പക്ഷേ ആ കുട്ടി വളർന്നു വലുതായി ആ കുട്ടി ടീനേജൊക്കെ ആവുന്ന സമയത്തായിരിക്കും കണ്ടു തുടങ്ങുന്നത്. ഒബീസിറ്റി, പ്രമേഹം, ഹാർട്ട് ഡിസീസസ് മാത്രമല്ല ക്യാൻസർ, മെൻ്റൽ ഡിസോർഡേഴ്സ്, ഡിപ്രഷൻ, ആൽസിമേഴ്സ് ഡിസീസ് പോലത്തെ പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഉണ്ടാവാമെന്ന് പറയുന്നത്. പാക്കറ്റിൽ കിട്ടുന്ന പ്രോസസ്ഡ് ഭക്ഷണം കഴിക്കുന്ന അധികം ആൾക്കാരും അത്തരത്തിലുള്ള ഭക്ഷണം വാങ്ങിക്കുന്ന ആ ഒരു തീരുമാനം, ആ ഒരു ഡിസിഷൻ അവർ ജസ്റ്റിഫൈ ചെയ്യുന്നത് ഈ പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ള വാചകങ്ങളാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള പാക്കേജസ് ആയിരിക്കും, അതിൽ ലോ ഷുഗർ അല്ലെങ്കിൽ സീറോ ഷുഗർ അല്ലെങ്കിൽ നോ സോൾട്ട്, ഹൈ ഇൻ ഫൈബർ, സീറോ ഷുഗർ, ഇങ്ങനത്തെ പല ഡയലോഗ്സും ഇത്തരത്തിലുള്ള പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയത് കാണാം. പോരാത്തതിന് കുറേ വൈറ്റമിൻസിൻ്റെ പേരും, ഓരോ വൈറ്റമിൻ എത്ര വേണം എന്നുള്ളത് അധികം ആൾക്കാർക്കും അറിയില്ല. ഈ വൈറ്റമിൻസിൻ്റെയൊക്കെ പേര് ലിസ്റ്റിൽ, അതിലെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അധികം ആൾക്കാർ ഹാപ്പിയാവും. അവർ വിചാരിക്കുന്നത് അവർ വാങ്ങിക്കുന്ന ഹെൽത്തി ഫുഡാണെന്നാണ്. ഓരോ പ്രാവശ്യം ഇത്തരത്തിലുള്ള പാക്കറ്റിൽ കിട്ടുന്ന പ്രോസസ്ഡ് ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് സാധാരണ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്നതിലും കൂടുതൽ ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ടെന്നാണ് അധികം ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അധിക പാക്കറ്റ് ഫുഡിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 1-2 ഐറ്റംസ് എന്താണോ അതാണ് ആ പാക്കറ്റ് ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കമ്പോണൻസ് എന്ന് പറയുന്നത്. ഇത് അധികം ആൾക്കാർക്കും മനസ്സിലാവാത്ത സാധനങ്ങളായിരിക്കും. അത് ഗ്ലൂക്കോസിന് പകരം ചിലപ്പോൾ മാൽട്ടോഡെക്സ്ട്രിൻ ആവാം. 2 ഷുഗേഴ്സാണ്. ഗ്ലൂക്കോസിനേക്കാളും കൂടുതൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള മറ്റൊരു തരത്തിലുള്ള ഷുഗറാണ് മാൽട്ടോഡെക്സ്ട്രിൻ എന്ന് പറയുന്നത്. ആൾക്കാർക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള വേർഡ്സാണ് ഇതിൻ്റെ കമ്പോണൻസിലും ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിലും അധികം മാനുഫാക്ചറേഴ്സും ഉപയോഗിക്കുന്നത്. മറ്റൊരു കാര്യം അധികം ആൾക്കാർ മനസ്സിലാക്കാത്തത്, ഇങ്ങനെ സീറോ ഷുഗർ, ഹൈ ഫൈബറും, ലോ സോൾട്ട്, നോ GMO ഇതുള്ള ക്ലെയിംസൊക്കെ പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയും സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെയാണ് ഇത്രയും ടേസ്റ്റിയുള്ള ഭക്ഷണം, അതും മാസങ്ങളോളം കേടുകൂടാതെ നിലനിൽക്കുന്ന തരത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നുള്ളത് അതൊരു തരത്തിലുള്ള മിസ്റ്ററിയാണ്. പാക്കറ്റിൽ കിട്ടുന്ന ഇത്തരത്തിലുള്ള ഫുഡും അതിൻ്റെ ഫുഡ് ലേബിളും നിങ്ങൾ എന്തുകൊണ്ടാണ് വായിച്ചു നോക്കേണ്ടത്, വായിച്ചു നോക്കിയാൽ അതെങ്ങനെയാണ് ഇൻ്റർപ്രിറ്റ് ചെയ്യേണ്ടത്, ഇതൊക്കെ വിശദീകരിക്കുന്ന മറ്റ് വീഡിയോസ് ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടണിൻ്റെ താഴെ കാണാം. കഴിഞ്ഞ 10 നടത്തിയിട്ടുള്ള സ്റ്റഡീസിലൊക്കെ റിപ്പീറ്റഡ്ലി കണ്ടുപിടിച്ചൊരു കാര്യം ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡിൽ ആഡ് ചെയ്യുന്ന ഇമൽസിഫയേഴ്സിൻ്റെ ആക്ഷനാണ്. ഇമൽസിഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ പശ പോലെയാണ്, പേപ്പറും സാധനങ്ങളൊക്കെ ഒട്ടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പശ. എന്തിനാണ് ഇത്തരത്തിലുള്ള ഐറ്റംസൊക്കെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഭക്ഷണത്തിലുള്ള ചെറിയ ചെറിയ പാർട്ടിക്കിൾസിന് ഒട്ടിപ്പിടിച്ച് അതേപോലെ അതിൻ്റെ ഷേപ്പ് നിലനിർത്താനും അതിനെ കൂടുതൽ കാലം പ്രിസർവ് ചെയ്യാനും കേടുകൂടാതെ നിലനിർത്താനും. അധിക പ്രോസസ്ഡ് ഫുഡിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇമൽസിഫയറാണ് കാർബോക്സി മീഥൈൽ സെല്ലുലോസ്. സെല്ലുലോസ് എന്നൊക്കെ പറഞ്ഞാൽ അധികം ഓർഗാനിക് കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും ഇത് നാച്ചുറൽ ആയിട്ടുള്ള സാധനമാണ്, സേഫാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതേ സാധനം വെള്ളത്തിൻ്റെ കൂടെ മിക്സായി കഴിഞ്ഞാൽ അത് ഗ്ലൂ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്, ഒരു പശ പോലെ തന്നെ. നമ്മളുടെ ബോഡിയിൽ ഇത്തരത്തിലുള്ള ഫുഡ് കയറിയ ഉടനെ തന്നെ വാട്ടറായിട്ട് മിക്സ് ആവുന്നുണ്ട്, അപ്പോഴാണ് ഇതിൽ കുറേ കെമിക്കൽ ചേഞ്ചസ് നടക്കുന്നത്. ഇങ്ങനെ കാർബോക്സി മീഥൈൽ സെല്ലുലോസ് മാത്രമല്ല 60 കൂടുതൽ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കെമിക്കൽസും ഇമൽസിഫയേഴ്സും നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ബിസ്ക്കറ്റ്, ബ്രെഡ്, പലതരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡിലും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അധികം ആൾക്കാർക്കും അറിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം EC കുറച്ച് നമ്പേഴ്സ്, ചിലപ്പോൾ പേര് പോലും ഉണ്ടാവില്ല, അത് എത്ര മില്ലിഗ്രാം അല്ല എത്ര ഗ്രാമാന്ന് പോലും എഴുതിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇതൊന്നും അറിയാതെ അധികം ആൾക്കാർ ഇത് വാങ്ങിക്കാറുണ്ട്, കഴിക്കാറുണ്ട്. കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. BBCയുടെ ഈ ന്യൂസ് ഞാൻ ശ്രദ്ധിക്കാൻ കാരണം ഇത്തരത്തിലുള്ള ഇമൽസിഫയേഴ്സ് കഴിച്ചാൽ ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാക്കുന്ന പുതിയൊരു സ്റ്റഡി, അതിനെക്കുറിച്ചും ഈ ആർട്ടിക്കിളിൽ പറയുന്നുണ്ടായിരുന്നു. ഈ സ്റ്റഡി കണ്ടക്ട് ചെയ്തത് 2 175,000 പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡിയായിരുന്നു. ഇമൽസിഫയേഴ്സ് അടങ്ങിയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ് ലോങ് ടേം കഴിക്കുന്നവർക്ക് പല തരത്തിലുള്ള ക്യാൻസേഴ്സ് വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. സ്ത്രീകൾക്ക് വരുന്ന ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു പ്രധാന കാരണമായിട്ടും ഇത് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസസും വരാൻ ഇതൊരു കാരണമാണ് സ്റ്റഡിയിൽ പറയുന്നുണ്ട്. ഇനി 2 സ്റ്റഡി കഴിഞ്ഞപ്പം എമീൻ്റെയും നാൻസീൻ്റെയും ബോഡിയിൽ എന്താണ് സംഭവിച്ചതെന്നും കൂടി പറയാം. എമി പ്രോസസ്ഡ് ഫുഡായിരുന്നു കഴിച്ചത്, നാൻസി അൺപ്രോസസ്ഡ് ആയിട്ടുള്ള നാച്ചുറൽ ഫുഡായിരുന്നു കഴിച്ചത്. 2 ബോഡിയിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരുന്നു കണ്ടെത്തിയത്. എമീൻ്റെ ബ്ലഡ് റിപ്പോർട്ട് കുറച്ചും കൂടി വേഴ്സ് ആയിരുന്നു, ബാഡായിരുന്നു. പ്രോസസ്ഡ് ഫുഡ് കഴിച്ച് എമീൻ്റെ ബ്ലഡിലുള്ള ഫാറ്റിൻ്റെ ലെവൽ കൂടിയിട്ടുണ്ടായിരുന്നു, ലിപ്പിഡ്സിൻ്റെ ലെവൽ കൂടിയിട്ടുണ്ടായിരുന്നു, ബ്ലഡ് ഷുഗർ ലെവൽ കംപ്ലീറ്റ്ലി ഡീറേഞ്ച്ഡ് ആയിരുന്നു. വെറും 2 കൊണ്ട് എമീൻ്റെ വെയിറ്റ് 1 kilogram അടുത്താണ് കൂടിയിട്ടുണ്ടായിരുന്നത്.
അതേസമയം നാൻസിൻ്റെ വെയിറ്റ് 1 kg കുറയായിരുന്നു ചെയ്തത്. ബ്ലഡ് ഷുഗർ ലെവൽസൊക്കെ നാൻസിൻ്റെ നോർമൽ ലെവലായിരുന്നു. ബ്ലഡിലുള്ള ലിപ്പിഡ്സിൻ്റെയും ഫാറ്റിൻ്റെയും ലെവൽ നോർമൽ ലെവലായിരുന്നു. വെറും 2 ആഴ്ച കൊണ്ട് ഇത്രയും ചേഞ്ചസ് മനുഷ്യ ശരീരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 10 കൊല്ലം അല്ലെങ്കിൽ 15 കൊല്ലം 20 കൊല്ലത്തിൻ്റെ കാര്യം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്തരത്തിലുള്ള ഭക്ഷണം കുട്ടികൾ ചെറിയ പ്രായം തന്നെ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളാണ് ചെറുപ്പത്തിൽ തന്നെ വരുന്നത്. Type 2 diabetes, ഒബീസിറ്റി, ഹാർട്ട് ഡിസീസസ്. ഇവർ ഈ കഴിക്കുന്ന അൾട്രാ പ്രോസസ്ഡ് ഫുഡ് അവരുടെ ഗട്ട് മൈക്രോബിയത്തിൻ്റെ കമ്പോസിഷൻ പോലും മാറ്റുന്നുണ്ട്. അതിനനുസരിച്ച് അവരുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് മാറുന്നുണ്ട്, മെൻറ്റൽ ഫംഗ്ഷൻ മാറും. പക്ഷേ ഇതിലൊരു പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഇത്തരത്തിലുള്ള ഭക്ഷണം വീട്ടിൽ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് ഇന്ന് വേണമെങ്കിൽ നിർത്താം. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാത്ത കുട്ടികൾക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള ഭക്ഷണം കുട്ടികൾക്ക് എളുപ്പം ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, ടേസ്റ്റ് കൂടുതലാണ്, കളർഫുൾ ആയിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്നുള്ളത് അറിയുന്നവർ കുട്ടികൾക്കും അറിയാത്തവർക്കും പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളും അതാണ് ചെയ്യുന്നത്. വല്ലപ്പോഴും പുറത്തുപോയി ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോഴല്ല പ്രശ്നം വരുന്നത്, എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അതുകൊണ്ട് പാരൻസ് ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഭക്ഷണം വാങ്ങിക്കുന്നതിന് പകരം ഫ്രൂട്ട്സ് വാങ്ങിക്കുക, സ്നാക്സിന് നട്ട്സ് വാങ്ങിച്ച് വീട്ടിൽ സ്റ്റോക്ക് ചെയ്യുക. ഹെൽത്തി ഡയറ്റിൻ്റെ ഹാബിറ്റ്സ് ചെറുപ്പത്തിൽ തന്നെ വളർത്തിക്കൊണ്ടുവരുന്നതാണ് അടുത്ത തലമുറയ്ക്ക് ഏറ്റവും നല്ലത്. ഇനി എനിക്കറിയേണ്ടത് നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡാണ് ആദ്യം ഒഴിവാക്കാൻ പോകുന്നത്, അത് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഹെൽത്തി ഫുഡിനെ കുറിച്ച് ഞാൻ 100-ൽ കൂടുതൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ ഇതേപോലത്തെ മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ ബൈ.